ചേട്ടനാണല്ലോ. ഹലോ ഹരിയേട്ടാ. ഹലോ ലത, എന്താ സുഖമാണോ? ഹരിയേട്ടാ, സുഖം തന്നെ. എന്തൊക്കെയുണ്ട് വർത്താനം? വർത്താനമൊക്കെ നല്ലതു തന്നെ. മക്കളൊക്കെ എവിടെ? കിച്ചു അവിടെയുണ്ട്. ഗൗരി മോളോ? അവളും ഇവിടെയുണ്ട്. ലതേ, നീ മക്കളെ നല്ലോണം നോക്കണം. ഗൗരി മോളെ പ്രത്യേകിച്ച്. നിനക്കറിയാലോ ഞാൻ എന്തിനാ വീണ്ടും വിവാഹം കഴിച്ചതെന്ന്. എന്താ ഹരിയേട്ടാ ഇത്? വീണ്ടും വീണ്ടും ഇത് തന്നെ പറയണോ? കിച്ചുവും ഗൗരവും എനിക്ക് ഒരുപോലെയല്ലേ? അതെനിക്കറിയാം. എന്നാലും ഞാൻ എന്റെ മനസ്സിലെ വിഷമം പറഞ്ഞതാ. നീ അവരെ വിളിക്ക്, ഞാനൊന്ന് കാണട്ടെ. ഇത് ഞാൻ ഇപ്പൊ വിളിക്കാം. കിച്ചു മോനെ, ഗൗരി മോളെ. എന്താ അമ്മേ, എന്തിനാ വിളിച്ചത്? ഇതാ നിങ്ങൾ രണ്ടുപേരെയും അച്ഛൻ വിളിക്കുന്നു. ഹായ് അച്ഛൻ. ഹലോ അച്ഛാ. ഇതാരാ ഇത്? അച്ഛന്റെ സുന്ദരി കുട്ടിയോ? കിച്ചു മോൻ എവിടെ? ഇതാ അവൻ ഇവിടെയുണ്ട്. എന്താ അച്ഛാ? രണ്ടുപേരും എന്താ ചെയ്യുന്നത്? ഞങ്ങൾ അപ്പുറം ഉണ്ടായിരുന്നു. ആഹാ ലതേ, ഞാൻ നിന്നോട് ഒരു കാര്യം പറയാനാ വിളിച്ചത്. എന്താ ഏട്ടാ? അത് പിന്നെ മക്കളെ സ്കൂളിൽ ചേർത്തുന്ന കാര്യമാ. രണ്ടുപേരെയും ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർത്തോ? എന്താ ചേട്ടാ, ഒരുപാട് ചെലവാവില്ലേ? നമുക്ക് ചെറുതിനെ ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർത്താം, വലുതിനെ കേരള സിലബസിൽ ചേർത്താൽ പോരെ? വേണ്ടടി, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഗൗരി മോൾക്കൊരു വിഷമം വേണ്ട. രണ്ടുപേരെയും ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെ ചേർത്തോ. ഞാൻ പറയേണ്ടത് പറഞ്ഞു. ചേട്ടന്റെ ഇഷ്ടം. ശരി, എന്നാ ഞാൻ പിന്നെ വിളിക്കാം. ആ ചേട്ടാ, എന്നാ വെച്ചോ. അമ്മേ, ഞങ്ങൾ സ്കൂളിൽ ചേർത്തുന്ന കാര്യമാണോ പറഞ്ഞത്? കിച്ചുമോനെ സ്കൂളിൽ ചേർത്തുന്ന കാര്യം അച്ഛൻ പറഞ്ഞത്. അമ്മേ, ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്കൂളിലാണോ പഠിക്കുന്നത്? ആരാടി നിന്റെ അമ്മ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ നീ എന്നെ അമ്മയെ എന്ന് വിളിക്കണ്ടെന്ന്. അവളുടെ ഒരു അമ്മ വിളി. എന്റെ മുന്നിൽ നിൽക്കാതെ ഇറങ്ങിപ്പോയി വിടുന്നു. എടി, നീ എന്താ ഇവിടെ ഇരിക്കുന്നത്? അപ്പുറം പോയി കിടക്ക്. അയ്യോ, അപ്പുറമോ? ഞാൻ ഒറ്റയ്ക്കോ? പിന്നെ ഒറ്റയ്ക്കല്ലാതെ അപ്പുറം പോയി കിടക്ക്. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ അമ്മേ. അവളുടെ ഒരു പേടി. നിന്നോട് ഞാൻ പറഞ്ഞില്ല നീ എന്നെ അമ്മയെന്ന് വിളിക്കണ്ടെന്ന്. അതല്ല, ഞാൻ ഇതുവരെ ഒറ്റയ്ക്ക് കിടന്നിട്ടില്ല. അങ്ങനെ തന്നെ ഒറ്റയ്ക്കൊക്കെ കിടന്ന് പഠിക്കുക. നിന്നോട് അപ്പുറം ചെല്ലാൻ പറഞ്ഞത്. ചെല്ലി. എനിക്ക് പേടിയാകുന്നു അമ്മേ. എന്താണ് കിച്ചുമോനെ? അതല്ല അമ്മേ, ഗൗരി ചേച്ചിക്ക് പേടിയാ പോലും. ഗൗരി ചേച്ചി നമ്മുടെ കൂടെ കിടന്നോട്ടെ. ഏയ്, അത് വേണ്ട മോനെ, അതൊക്കെ അവളുടെ അഭിനയമാ. നീ ഇവിടെ കിടന്നു, അവൾ അപ്പുറം കിടന്നോളൂ. ചെല്ലി, അപ്പുറം പോയി കിടക്ക്. പാവം ഗൗരി ചേച്ചി.